ഈ പവിത്രമാക്കപ്പെട്ട ഖുർആനിനെ നല്ല രീതിയിൽ ഓതുവാനും ശ്രവിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ അതിലുപരി അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم حم تنزيل الكتاب من الله العزيز الحكيم ما خلقنا السماوات والأرض وما بينهما إلا بالحق وأجل مسمى والذين كفروا عما أنذروا معرضون قل أرأيتم ما تدعون من دون الله أروني ماذا خلقوا من الأرض أم لهم شرك في السماوات ائتوني بكتاب من قبل هذا أو أثارة من علم إن كنتم صادقين ومن أضل ممن يدعو من دون الله من لا يستجيب له إلى يوم القيامة وهم عن دعائهم غافلون وإذا حشر الناس كانوا لهم أعداء وكانوا بعبادتهم كافرين وإذا تتلى عليهم آياتنا بينات قال الذين كفروا للحق لما جاءهم هذا سحر مبين أم يقولون افتراه قل إن افتريته فلا تملكون لي من الله شيئا هو أعلم بما تفيضون فيه كفى به شهيدا بيني وبينكم وهو الغفور الرحيم قل ما كنت بدعا من الرسل وما أدري ما يفعل بي ولا بكم إن أتبع إلا ما يوحى إلي وما أنا إلا نذير مبين قل أرأيتم إن كان من عند الله وكفرتم به وشهد شاهد من بني إسرائيل على مثله فآمن واستكبرتم إن الله لا يهدي القوم الظالمين وقال الذين كفروا للذين آمنوا لو كان خيرا ما سبقونا إليه وإذ لم يهتدوا به فسيقولون هذا إفك قديم ومن قبله كتاب موسى إماما ورحمة وهذا كتاب مصدق لسانا عربيا لينذر الذين ظلموا وبشرى للمحسنين إن الذين قالوا ربنا الله ثم استقاموا فلا خوف عليهم ولا هم يحزنون أولئك أصحاب الجنة خالدين فيها جزاء بما كانوا يعملون ووصينا الإنسان بوالديه إحسانا حملته أمه كرها ووضعته كرها وحمله وفصاله 30 شهرا حتى إذا بلغ أشده وبلغ 40 سنة
قال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا ترضاه وأصلح لي في ذريتي إني تبت إليك وإني من المسلمين. أولئك الذين نتقبل عنهم أحسن ما عملوا ونتجاوز عن سيئاتهم في أصحاب الجنة وعد الصدق الذي كانوا يوعدون. والذي قال لوالديه أف لكما أتعدانني أن أخرج وقد خلت القرون من قبلي وهما يستغيثان الله ويلك آمن إن وعد الله حق فيقول ما هذا إلا أساطير الأولين. أولئك الذين حق عليهم القول في أمم قد خلت من قبلهم من الجن والإنس إنهم كانوا خاسرين. ولكل درجات مما عملوا وليوفيهم أعمالهم وهم لا يظلمون. ويوم يعرض الذين كفروا على النار أذهبتم طيباتكم في حياتكم الدنيا واستمتعتم بها فاليوم تجزون عذاب الهون بما كنتم تستكبرون في الأرض بغير الحق وبما كنتم تفسقون. واذكر أخا عاد إذ أنذر قومه بالأحقاف وقد خلت النذر من بين يديه ومن خلفه ألا تعبدوا إلا الله إني أخاف عليكم عذاب يوم عظيم. قالوا أجئتنا لتأفكنا عن آلهتنا فأتنا بما تعدنا إن كنت من الصادقين. قال إنما العلم عند الله وأبلغكم ما أرسلت به ولكني أراكم قوما تجهلون. فلما رأوه عارضا مستقبل أوديتهم قالوا هذا عارض ممطرنا بل هو ما استعجلتم به ريح فيها عذاب أليم. تدمر كل شيء بأمر ربها فأصبحوا لا يرى إلا مساكنهم كذلك نجزي القوم المجرمين. ولقد مكناهم فيما إن مكناكم فيه وجعلنا لهم سمعا وأبصارا وأفئدة فما أغنى عنهم سمعهم ولا أبصارهم ولا أفئدتهم من شيء إذ كانوا يجحدون بآيات الله وحاق بهم ما كانوا به يستهزئون. ولقد أهلكنا ما حولكم من القرى وصرفنا الآيات لعلهم يرجعون. فلولا نصرهم الذين اتخذوا من دون الله قربانا آلهة بل ضلوا عنهم وذلك إفكهم وما كانوا يفترون. وإذ صرفنا إليك نفرا من الجن يستمعون القرآن فلما حضروه قالوا أنصتوا فلما قضي ولوا إلى قومهم
موسى مصدقا لما بين يديه يهدي إلى الحق وإلى طريق مستقيم. يا قومنا أجيبوا داعي الله وآمنوا به يغفر لكم من ذنوبكم ويجدكم من عذاب أليم. ومن لا يجب داعي الله فليس بمعجز في الأرض وليس له من دونه أولياء أولئك في ضلال مبين. أولم يروا أن الله الذي خلق السماوات والأرض ولم يعي بخلقهن بقادر على أن يحيي الموتى بلى إنه على كل شيء قدير. ويوم يعرض الذين كفروا على النار أليس هذا بالحق؟ قالوا بلى وربنا. قال فذوقوا العذاب بما كنتم تكفرون. فاصبر كما صبر أولو العزم من الرسل ولا تستعجل لهم كأنهم يوم يرون ما يوعدون لم يلبثوا إلا ساعة من نهار. بلاغ فهل يهلك إلا القوم الفاسقون. صدق الله العظيم. الله سبحانه وتعالى പരിശുദ്ധമായ ഖുർആനിന്റെ തിലാവത്തിന് പരിപൂർണമായും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ആ പരിശുദ്ധമായ ഖുർആനിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ആ പരിശുദ്ധമായ ഖുർആനിനെ നെഞ്ചോട് ചേർത്തു പിടിക്കാൻ ആ പരിശുദ്ധമായ ഖുർആനിനെ പഠിക്കാനും നമ്മുടെ മക്കളെ പഠിപ്പിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ആ പരിശുദ്ധമായ ഖുർആനിന്റെ തണലിൽ ജീവിച്ച് ആ പരിശുദ്ധമായ ഖുർആനിന്റെ തണലിലായി മരിക്കാനും എനിക്കും നിങ്ങൾക്കും അല്ലാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ അവതരിച്ച ഈ റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഗതകാല ജീവിതത്തിൽ ചെയ്തു പോയ സർവ അപരാധങ്ങളും പടച്ചതമ്പുരാൻ നമുക്ക് വിട്ടുപുറത്തും മാപ്പാക്കി തരുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ തൃപ്തിയിലും ഒരുക്കത്തിലും ജീവിച്ച് മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മഗ്ഫിറത്തിന്റെ പത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, പരിശുദ്ധമായ റമദാൻ മാസം മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിലൂടെ കാണാം, ആ മാസത്തിൽ മൂന്ന് പത്തുകളുണ്ട്. ഔവലുഹു റഹ്മത്തുൻ, ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്. അല്ലാഹു സുബ്ഹാനഹു വതആല തന്റെ അടിമകൾക്ക് കരുണ ചൊരിഞ്ഞു കൊടുക്കുന്ന പത്താണ്. എന്റെ പ്രിയമുള്ളവരെ, ആ പരിശുദ്ധമാക്കപ്പെട്ട റഹ്മത്തിന്റെ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്നും കടന്നുപോയി, നമ്മിൽ നിന്നും വിടപറഞ്ഞു പോയി. ഇവിടെ നാം ചിന്തിക്കേണ്ട, വിചിന്തനം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മിൽപ്പെട്ട ആർക്കെല്ലാം പടച്ചതമ്പുരാന്റെ റഹ്മത്ത് കിട്ടി, അള്ളാഹുവിന്റെ കരുണയുടെ കടാക്ഷങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന പവിത്രമാക്കപ്പെട്ട റഹ്മത്തിന്റെ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്നും വിടപറഞ്ഞു പോയപ്പോ ആർക്കൊക്കെ റഹ്മത്ത് കിട്ടി, ആർക്കൊക്കെ റഹ്മത്ത് കിട്ടിയില്ല എന്ന് വിചിന്തനം ചെയ്യേണ്ട നിമിഷങ്ങളാണ്. ശേഷം നമ്മിലേക്ക് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ച വഔസതുഹു മഗ്ഫിറത്തുൻ, രണ്ടാമത്തെ പത്തായ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് കടന്നു വന്നത്. ഞാനും നിങ്ങളും നിലകൊള്ളുന്നത് പവിത്രമാക്കപ്പെട്ട മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളിലാണ്. ഏതാനും ദിവസങ്ങൾ കൂടി പിന്നിടുമ്പോ ആ മഗ്ഫിറത്തും നമ്മിൽ നിന്നും ഇടപറയുകയായി. ശേഷം അതാ നമ്മിലേക്ക് കടന്നു വരുന്നു.
من النار നരകമോചനത്തിന്റെ പത്ത് ദിനരാത്രങ്ങൾ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും ഒക്കെ ഈ വർഷം നമുക്ക് കിട്ടിയില്ല എങ്കിൽ അടുത്ത വർഷം ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുമെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ജീവിച്ചിരുന്നവർ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തറാവീഹ് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു വന്നവർ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ കഴിഞ്ഞ വർഷം നോമ്പനുഷ്ഠിക്കാനും നോമ്പ് മുറിക്കാനും കടന്നുപോയവർ, എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ വർഷം ജീവിച്ചിരുന്ന പലരും നിന്നാറടി മണ്ണിന്റെ ഉള്ളിലാണ്. അവരും ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്തില്ല, അവര് ഖബറാകുന്ന ആരടി മണ്ണിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ റഹ്മത്ത് വിട പറയുമ്പോ, മഗ്ഫിറത്ത് വിട പറയുമ്പോ, നരകബോധനത്തിന്റെ പത്ത് ദിനരാത്രങ്ങൾ വിട പറയുമ്പോ നാം എല്ലാം ഒന്ന് ചിന്തിക്കണേ, ഒന്ന് വിചിന്തനം ചെയ്യണേ. എനിക്ക് റഹ്മത്ത് കിട്ടിയോ? എനിക്ക് റഹ്മത്ത് ഭുൽഖാൻ സാധിച്ചോ? എനിക്ക് പടച്ചതമ്പുരാന്റെ മഗ്ഫിറത്ത് കിട്ടിയോ? എനിക്ക് നരകബോധനം കിട്ടുമോ എന്ന് വിചിന്തനം ചെയ്യണേ, എന്നൊന്ന് ചിന്തിച്ചു നോക്കണേ. അടുത്ത വർഷം നന്നാകാമെന്ന് കരുതണ്ട, അടുത്ത വർഷം റഹ്മത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, അടുത്ത വർഷം മഗ്ഫിറത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, അടുത്ത വർഷം നരകമോചനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. എന്റെ പ്രിയമുള്ളവരെ, ഏത് സമയത്തും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകാം. മാലാക അസറായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഏത് സമയത്തും കടന്നവരാ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങള് നമ്മൾ കളഞ്ഞു കുളിക്കല്ലേ. ധാരാളം ഇബാദത്തുകൾ ആ രാത്രിയിൽ നിങ്ങൾ ചെയ്യണേ, ധാരാളം ഇബാദത്തുകൾ ചെയ്യണേ, ധാരാളമായി ഖുർആനോതണേ, ധാരാളമായി തസ്ബീഹ് ചൊല്ലണേ, ധാരാളമായി ദിക്ർ ചൊല്ലണേ, ധാരാളമായി സ്വലവാത്തുകൾ ചെയ്യണേ. ധാരാളം അമലുകൾ ചെയ്യാൻ പറ്റുന്ന മാസമാണ്, ധാരാളം അമലുകൾ ചെയ്യാൻ പറ്റുന്ന മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശ ലോകത്തു നിന്നും ഭൂമി ലോകത്തേക്ക് പേമാരി പോലെ ധാരാളം അനുഗ്രഹങ്ങൾ പെയ്തിറക്കുന്ന മാസമാണ്. ആ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങണേ, അതിനെ നാം കാണാതെ നടിച്ച്, അതിനെ കാണാതെ നാം നടക്കല്ലേ ചെറുപ്പക്കാരാ. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പാപമോചനം എന്ന സൗഭാഗ്യം നമുക്ക് ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ഖബറും പരലോകവും ഒക്കെ കണ്ണീരിലായി പോകും. എന്റെ പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ, ബഹുമാനപ്പെട്ട ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ മണിത്തട്ടിൽ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തലവെച്ച് കിടക്കുകയാണ്. ആ സമയത്ത് ആയിഷ ബീവിയുടെ മണിത്തട്ടിൽ തലവെച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ആയിഷ, നാളെ ആ ആഖിറത്തിന്റെ അവസ്ഥ അവിടുന്ന് വിവരിക്കുകയാണ്, പരലോകത്തിന്റെ സംഭവ വികാസങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, പരലോകത്തിന്റെ സംഭവ ബഹുലമായ ശിക്ഷകളെ പറ്റി അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അതാ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആലാന്റെ കരയുകയാണ്. അവിടുത്തെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളി ധാരധാരയായി ഒഴുകി വന്ന് ആരംഭ റസൂലിന്റെ ശറഫാക്കപ്പെട്ട ശരീരത്തിലേക്ക് വന്ന് പതിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ആയിഷ, എന്തിനാണ് കരയുന്നത്? ആയിഷ, എന്തിനാണ് മോളെ നീ കരയുന്നത്? ആയിഷ, ആരംഭ റസൂല് വിഷമത്തോടെ ആയിഷ ബീവിയോട് ചോദിക്കുമ്പോ ആയിഷ ബീവി പറയുന്നു, നബിയെ, അങ്ങയുടെ ഭാര്യയാണ്, കാര്യമൊക്കെ ശരി തന്നെയാണ്. നാളെ ആഖിറത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അവിടെയുള്ള ഭയാനകതയുള്ള ശിക്ഷയുണ്ടല്ലോ, ഭയവിഹ്വലമായ പേടിപ്പിക്കുന്ന ശിക്ഷയുണ്ടല്ലോ. അല്ലാഹ് അല്ലാഹ്, ആ ശിക്ഷയിൽ നിന്നും ഈ ആയിഷ രക്ഷപ്പെടുമോ നബിയെ എന്നോർത്തുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കരഞ്ഞത് എന്ന് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല എന്നെ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ആയിഷ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ദുആ നിനക്ക് പറഞ്ഞു തരാം.
ആ ദുആ നീ നിരന്തരം പതിവാക്കണം, ആ ദുആ നീ നിരന്തരം പതിവാക്കണം. അവിടുന്ന് പറഞ്ഞു കൊടുത്തു ആയിഷ, അല്ലാഹുമ്മ യസ്സിർനി ഹിസാബൻ യസീറാ എന്നുള്ള ഈ ദുആ നീ നിന്റെ ജീവിതത്തിന്റെ സകല സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ നീ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിന്റെ നാളെ പരലോകത്തിന്റെ വിചാരണ നിനക്ക് എളുപ്പമായി തീരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ മുൻപിൻ പാപങ്ങൾ പൊറുക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ, മദീനത്തിന്റെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ മണൽപരപ്പിൽ ബാലോകരുടെ മാനസാന്തരത്തിലേക്ക് മാനവീക വിപ്ലവത്തെ കാട്ടിക്കൊടുത്ത, മായാതെ മറയാതെ മലീമസമാകാതെ മനസ്സിന്റെ മാണിക്യക്കല്ലായ മരതകമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപത്നിയായ ആയിഷയോട് നാളെ പരലോകത്തിന്റെ ഹിസാബിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തെങ്കില് ഈ ദുനിയാവിൽ പാപത്തിന്റെ കറകളുള്ള പാപ പങ്കിലമായ ഹൃദയമുള്ള പാപ കലുഷിതമായ ഹൃദയമുള്ള എന്റെ ചെറുപ്പക്കാരാ, ഞാനും നിങ്ങളും പടച്ചറബിന്റെ ദർബാറിലേക്ക് കടന്നു ചെല്ലുമ്പോ നാളെ പടച്ചറബ് നമ്മോട് നടക്കുന്ന ഹിസാബിന്റെ കാഠിന്യത എത്രത്തോളമായിരിക്കും നാം ഒന്ന് ചിന്തിക്കേണ്ട, വിചിന്തനം ചെയ്യേണ്ട സമയമാണ്. എന്റെ പ്രിയമുള്ളവരെ, ദുആയിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് ഈ ദുനിയാവിൽ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ധാരാളം തെറ്റുകൾ. കടലിന്റെ സമുദ്രത്തിന്റെ നുരയോളം നുരയ്ക്ക് സമാനമായി ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നീ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും നീട്ടി ആത്മാർത്ഥമായിട്ട് ചെയ്ത തെറ്റുകൾ പടച്ച റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് നീ മാപ്പിരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പുറത്തു തരും. അത് തീർച്ചയാണ്, അത് തീർച്ചയാണ്. 60 വർഷം ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് ഒരു മനുഷ്യൻ ജനിച്ചു, 60 വർഷം അവൻ നിസ്കരിച്ചിട്ടില്ല, മറ്റുള്ള ഇബാദത്ത് ചെയ്തിട്ടില്ല, നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല, ഇസ്ലാമിന്റെ തത്വാധിഷ്ഠിതമായ ഒരു കാര്യങ്ങളും അവൻ ചെയ്തിട്ടില്ല. 60 വർഷങ്ങൾക്ക് ശേഷം അവൻ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു, ഖുർആനിനെ കുറിച്ച് പഠിച്ചു. എന്നിട്ട് അവന്റെ നാവിൻ തുമ്പിലൂടെ അല്ലാ എന്നൊരു വാക്ക് പറഞ്ഞാൽ, അല്ലാഹുവിനെ അവൻ വിളിച്ചു കഴിഞ്ഞാൽ അല്ലാ ചോദിക്കും, എന്തേ അടിമയെ നിനക്ക് വേണ്ടത്, എന്താണ് നിനക്ക് വേണ്ടത്. അത്രയും കരുണയുള്ള, അത്രയും കാരുണ്യവാനാണ് എന്നെയും നിങ്ങളെയും പടച്ച അഖില ലോക ബ്രഹ്മാണ്ഡ കടാകത്തിന്റെ സൃഷ്ടാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, ഗഫൂറുർ റഹീമാണ്. തന്റെ അടിമ പടച്ച റബ്ബിനോട് ചെയ്ത തെറ്റുകൾ ഏറ്റു പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. തഹജ്ജുദിന്റെ സമയം, എല്ലാവരും കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചു പോകുന്ന സമയമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിന്റെ അവസാനം ഒന്നാമത്തെ ആകാശത്തിലേക്ക് കടന്നു വരുമ്പതാണ് അവിടെ നിന്ന് ചോദിക്കുന്നതാണ് തന്റെ അടിമകളോട് ചോദിക്കും, അടിമകളെ നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ഞാൻ തരാം, നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം, നിങ്ങൾ എന്നോട് പാപമോചനം ഇരുന്നാൽ നിങ്ങൾക്ക് ഞാൻ പുറത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആകാശത്തെ ഒന്നുകൊണ്ട് ചോദിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും കിടന്നുറങ്ങുകയല്ലേ ചെയ്യുന്നത്, നമ്മൾ ആ സമയത്ത് എഴുന്നേക്കാൻ മടി കാണിക്കല്ലോ, നാം ആ സമയത്ത് എഴുന്നേക്കാൻ മടി കാണിക്കുമല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ആ സമയത്ത് നാം എഴുന്നേൽക്കണം, ആ സമയത്ത് നാം എഴുന്നേറ്റ് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും നീട്ടിപ്പിടിച്ചുകൊണ്ട് അല്ലാഹുവേ, ഈ ദുനിയാവിന്റെ തൊലിപ്പുറത്ത് ഞാൻ ചെയ്യാത്ത തെറ്റുകളില്ല, ഞാൻ പലിശ മേടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, ധാരാളം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു പാപിയാണ് തമ്പുരാനെ, ഈ പവിത്രമാക്കപ്പെട്ട റമദാനിന്റെ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളിൽ ഈ തഹജ്ജുദിന്റെ സമയം, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം, നിശയുടെ നിശബ്ദതയിൽ പടച്ച റബ്ബേ നിന്റെ മുന്നിലേക്ക് ഇരു കരങ്ങളും നീട്ടിക്കൊണ്ട് ഞാൻ യാചിക്കുകയാണ്, എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരേണമേ തമ്പുരാനെ. ഈ
ഈ പവിത്രമാക്കപ്പെട്ട റമദാൻ മാസം കഴിഞ്ഞു കടന്നിട്ടു ഒരു മനുഷ്യന്റെ പാപങ്ങൾ കൊടുക്കപ്പെട്ടില്ല എങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് മാലാക ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കേടായ ദുആ ചെയ്തപ്പോ അതിന് അല്ലാഹുവിന്റെ റസൂൽ അമീൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അല്ലാ അല്ലാ എന്റെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ എന്ന് പാപപങ്കിലമായ ഹൃദയവുമായി ആത്മാർത്ഥമായി പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരുകരങ്ങളും നീട്ടി നീ ദുആ ചെയ്, അല്ലാഹു സുബ്ഹാനഹു വതആല നിനക്ക് പുറത്തു തരും. 99 പേരെ കൊല ചെയ്ത മനുഷ്യൻ അല്ല പുറത്തു കൊടുത്തെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ അല്ലാഹു നമുക്ക് പുറത്തു തരും. തീർച്ചയാണ് അല്ലാഹു ഗഫൂറു റഹീമാണ്, അല്ലാഹു നമുക്ക് പുറത്തു തരും. അതുകൊണ്ട് ഈ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളെ നാം പാഴിക്കളയരുത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരം കഴിഞ്ഞാൽ MSIP ഫേസ്ബുക്ക് ലൈവിലൂടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ തിലാവത്തും ചെറിയ ഒരു നസീഹത്തും ഒരു ദുആയും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. സ്വർഗത്തിന്റെ മജ്ലിസാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ച രണ്ടാമത്തെ സ്വർഗത്തിന്റെ മജ്ലിസാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മാത്രവുമല്ല പരിശുദ്ധമായ ഖുർആനിന്റെ മജ്ലിസാണ്, വളരെ പുണ്യമായ മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൂടി ഈ സദസ്സിലേക്ക് നിങ്ങൾ ക്ഷണിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നാം ഈ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സ്വാലിഹായ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നഅമഹു വയുകാഫിഉ മസീദാ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. ارحم الرحيم يا تمبرانه കരുണയുള്ള പടച്ചവനേ കൃപയുള്ള നാഥാ അല്ലാഹുവേ ഞങ്ങളെ ഒരുമിച്ച് കൂടെ നിന്ന് നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഈ പരിശുദ്ധമായ ഖുർആനിന്റെ മജ്ലിസിലേക്ക് കടന്നു വന്ന സഹോദരങ്ങളെ പണ്ഡിതന്മാരെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ലൈവിൽ തത്സമയം വീക്ഷിക്കുന്ന ഇത്രയും നേരം ക്ഷമയോടെ ശ്രമിച്ചിരുന്ന സഹോദരങ്ങൾ പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ജീവിതത്തിൽ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് തമ്പുരാനെ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ പാപികളാണ് തമ്പുരാനെ, ഞങ്ങൾ ദോഷികളാണ് തമ്പുരാനെ, ഞങ്ങൾ അറിവില്ലാത്തവരാണ് തമ്പുരാനെ. അല്ലാഹുവേ പർവ്വതത്തിന് സമാനം ആകാശം മുട്ടേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് തമ്പുരാനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. ഈ പവിത്രമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്ത സർവ അപരാധങ്ങളും നീ പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ ഈ ഫേസ്ബുക്ക് ലൈവിലൂടെ എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരങ്ങൾ പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട് തമ്പുരാനെ, അല്ലാഹുവേ പല സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട് തമ്പുരാനെ, അല്ലാഹുവേ ഏത് മേഖലയാണെങ്കിലും അതിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. ഐശ്വര്യം പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ നിന്റെ കരുണയുടെ നോട്ടം നോക്കണേ അല്ലാ. അർശിന്റെ തണല് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നീ എല്ലാവരെയും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ നിന്റെ സ്വർഗം നീ ഞങ്ങൾക്ക് വാജിബാക്കണേ അല്ലാ. നിന്റെ നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കണേ അല്ലാ. നാളെ ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ, താജ്ദാരെ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വർഗം ഉദ്ഘാടനം ചെയ്യുമ്പോ അവിടത്തെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കടക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ തമ്പുരാനെ. അല്ലാഹുവേ ഈ സദസ്സിൽ എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരങ്ങൾ പടച്ച റബ്ബേ കുടുംബത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പ്രവാസികളുണ്ട് തമ്പുരാനെ, പ്രവാസ ജീവിതം വല്ലാത്ത കഷ്ടത്തിലാണ്, അല്ലാഹുവേ വല്ലാത്ത വിഷമത്തിലാണ്. ആരോരുമില്ല പടച്ചവനെ, അവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, വല്ലാത്ത വിഷമമാണ്, വല്ലാത്ത മാനസികമായ ടെൻഷനാണ്. ധാരാളം പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് തമ്പുരാനെ, നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ആഗ്രഹങ്ങൾ നിനക്കറിയാം തമ്പുരാനെ, അവരുടെ കൽബിന് നീ ശാന്തി കൊടുക്കണേ അല്ലാ. ക്ഷമിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ.
പ്രവാസികൾ ജോലിയില്ലാത്തവരുണ്ട് തമ്പുരാനെ, അവർക്ക് നീ നല്ല ജോലി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് വലയുന്ന പ്രവാസികളുണ്ട് തമ്പുരാനെ, എല്ലാ രോഗവും നീ ശിഫ നൽകണേ അല്ലാ. COVID-19 എന്ന മഹാമാരി പിടിച്ച് കിടക്കുന്നവരുണ്ട് തമ്പുരാനെ, എത്രയും പെട്ടെന്ന് നീ ശിഫ നൽകണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, മാറാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, അവയവങ്ങൾ കീറി മുറിക്കപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ക്യാൻസർ എന്ന രോഗം തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ബ്രെയിൻ ട്യൂമർ തരല്ലേ പടച്ചോനെ. അല്ലാഹുവേ, അവയവങ്ങൾ കീറി മുറിക്കപ്പെടുന്ന രോഗം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങൾ ജീവിതത്തിൽ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും കൊണ്ടുപോയി ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ ചെലവഴിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നമ്മുടെ ഈ ലൈവിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന സഹോദരങ്ങളുണ്ട്. അല്ലാഹുവേ, എല്ലാ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അതുപോലെ തന്നെ കണിയാപുരം നിസാർ സാഹിബ്, അതുപോലെ തന്നെ ഷിഹാബ് സാഹിബ്, വിരീതന്റെ സുഹൃത്താണ് ചങ്ങനാശ്ശേരി, അങ്ങനെ സ്ഥിരമായി ലൈവിൽ വരുന്നവരുണ്ട്. ഈ വിരീതന്റെ സുഹൃത്തായ ഹിബത്തുള്ള ഉസ്താദ് ലൈവായിട്ട് എല്ലാ ദിവസവും വരുന്ന ഒരാളാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു, അതുപോലെ തന്നെ മഹബൂബ് സാഹിബ്, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ഖുർആനിന്റെ മജ്ലിസ് ശ്രവിക്കുന്നവരാണ് അല്ലാഹുവേ, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ കുടുംബത്തിൽ നീ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹു, അതുപോലെ തന്നെ സമീർ സാഹിബ്, എല്ലാ സഹോദരങ്ങളെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ച റബ്ബേ, അവരുടെ കുടുംബത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. സന്താനങ്ങളിൽ റഹ്മത്ത് ചൊരിയണേ തമ്പുരാനെ. ഇറങ്ങി പുറപ്പെടുന്ന കൈവയ്ക്കുന്ന എല്ലാ നല്ല മേഖലകളിലും നീ റഹ്മത്തും ബറക്കത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ഉസ്താദുമാരെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. അവരുടെ സ്നേഹം ഞങ്ങൾക്ക് തരണേ അല്ലാ. അവർക്ക് വേണ്ടി ഖിദ്മത്ത് ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മറ്റുള്ളവർക്ക് തടസ്സമാകുന്ന ഒരു ഗതി ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഉമ്മ മരിച്ചു കിട്ടിയെങ്കിൽ, വാപ്പ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ, ഉമ്മ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് മക്കൾ ദുആ ചെയ്യുന്ന ഒരു രോഗം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ ജീവിച്ചിരിക്കുമ്പോ മാതാപിതാക്കൾ അല്ലാഹുവേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോ മക്കൾ മരണപ്പെട്ടു പോകുന്ന ഒരു ഗതി ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല പടച്ചോരെ. അല്ലാഹുവേ, മക്കൾ ഞങ്ങളുടെ ജീവനാണ് തമ്പുരാരെ, ഞങ്ങളുടെ ജീവനാണ് അല്ലാ. അവര് മരണപ്പെട്ടാ പിന്നെ ഞങ്ങളില്ല, അവര് മരണപ്പെട്ടാ പിന്നെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല തമ്പുരാനെ. നിന്റെ ഹൈഫുദിലാക്കണേ അല്ലാ, അങ്ങനെ ഒരു ഗതി ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ, തിരുവനന്തപുരം RCCയുടെ അകത്തളത്തിലേക്കൊന്ന് കടന്ന് ചെന്നാൽ മലപ്പുറം ഭാഗത്തുള്ള കോഴിക്കോടുള്ള കാസർഗോഡുള്ള 10 വയസ്സുള്ള 12 വയസ്സുള്ള കുഞ്ഞുമക്കള് ക്യാൻസർ എന്ന രോഗത്തിന് അടിമപ്പെട്ട് കണ്ണീരിലായി കിടക്കുന്ന രംഗം കാണാൻ കഴിയും അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഈ പവിത്രമാക്കപ്പെട്ട റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ തന്നെ മാദനി ഉസ്താദ്, അല്ലാഹുവേ, വർഷങ്ങളായിട്ട് ജയിലിന്റെ ഉള്ളറയിലാണ്, നീ മോചനം നൽകണേ തമ്പുരാനെ. ആയിരക്കണക്കിന് 10,000 കണക്കിന് 100,000 കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അല്ലാഹുവിനെ കുറിച്ചും അവന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആതങ്ങളെ കുറിച്ചും വാദോരാതെ പ്രസംഗിച്ച ഒരു പണ്ഡിതനാണ്. എന്ത് തെറ്റാണ് താൻ ചെയ്തത് എന്നറിയില്ലാതെ ഇന്ന് ജയിലിന്റെ ഉള്ളറയിൽ കിടക്കുകയാണ് തമ്പുരാനെ. നീ മോചനം നൽകണേ അല്ലാ, നീ മോചനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ പവിത്രമാക്കപ്പെട്ട റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉസ്താദ് അവർക്ക് നീ മോചനം നൽകണേ അല്ലാ. ധാരാളം രോഗങ്ങളുണ്ട് പടച്ച റബ്ബേ,
രോഗങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. സന്തോഷത്തോടെ തിരിച്ച് ഭവനത്തിലേക്ക് കുടുംബത്തിലേക്ക് മടങ്ങി വരാ. മാതരി ഉസ്താദിന് പറച്ച റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ ജയിലിൽ കിടക്കുന്ന ധാരാളം പേരുണ്ട് പടച്ചറപ്പേ, നിരപരാധികളാണ്. അവർക്ക് നീ മോചനം നൽകണേ അല്ലാ, അവർക്ക് നീ മോചനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ വിനീതന്റെ സുഹൃത്തായ ഹിബത്തുള്ളാടെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാ. പടച്ചറപ്പേ ആ മാതാവിനെ നീ സ്വീകരിക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ വന്ദിരായ പിതാവെന്ന് ഖബറിലാണ്, അള്ളാഹുവേ എന്ന് ഖബറിന്റെ ഉള്ളിലാണ്. ആ ഖബറ് നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗീയ ആരാപമാക്കി കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബെ അർശിന്റെ തണലിട്ടുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ആ പിതാവിനെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ദീനിന് വേണ്ടി ധാരാളം ഹിദ്മത്തുകൾ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് പടച്ച റബ്ബെ. അത് കാരണമായിട്ട് അദ്ദേഹത്തിന് നീ സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ അദ്ദേഹത്തിന്റെ ഭാര്യ, അല്ലാഹുവേ അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ അങ്ങനെ ധാരാളം പേര് ദുആ വസിയത്തുണ്ട് പടച്ചോനെ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ സംഘാടകരായ ഈ വിനീതന്റെ സുഹൃത്തായ റിയാസിസമി, അല്ലാഹുവേ നീ സ്വീകരിക്കണേ പടച്ചോനെ. ധാരാളം നല്ല നല്ല അറിവുകൾ ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സഹോദരനാണ് പടച്ച റബ്ബേ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ മക്കളിൽ അല്ലാഹുവേ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ മേഖലകളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ എല്ലാം നീ ബറക്കത്ത് ചൊരിയണേ തമ്പുരാനെ. ഇനിയും മരണം വരെയും നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു അല്ലാഹുവേ അദ്ദേഹത്തിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ദാരിദ്ര്യം തരല്ല് പടച്ചോനെ. ഞങ്ങൾ ഒരാളെയും നീ കണക്കാരായി മരിപ്പിക്കല്ല പടച്ചോനെ. അല്ലാഹുവേ രണ്ട് രൂപ പോലും കടക്കാരാകുന്ന നിലയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ആരംഭ റസൂലിന്റെ സവിധത്തിലേക്ക് ഒരു ജനാസ കൊണ്ടുവന്ന് വെച്ചു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഹാബത്തെ ഈ മനുഷ്യന് കടമുണ്ടോ, ഈ മനുഷ്യന് കടമുണ്ടോ? ആ സമയത്ത് സഹാബത്ത് പറഞ്ഞു, നബിയെ ഈ മനുഷ്യന് രണ്ട് ദിർഹം കടമുണ്ട് നബിയെ. അല്ലാഹുവിന്റെ റസൂല് മയ്യത്തെ നമസ്കരിച്ചില്ല, തിരിഞ്ഞു നടക്കുകയാണ്. ആരംഭ റസൂല് മയ്യത്തെ നമസ്കരിക്കാതെ തിരിഞ്ഞു നടക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ അതുകൊണ്ട് കടക്കാരായി മരിക്കാൻ മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം കൊടുത്തു തീർക്കാൻ ശ്രമിക്കണേ. അല്ലാഹുവേ ഞങ്ങളെ നീ കടക്കാരായി മരിപ്പിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ സ്വീകരിക്കണേ അല്ലാ, സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഹാഫിളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ. അവർക്ക് നീ ആത്മീയവും ഭൗതികവും നൽകണേ അല്ലാ, ഓർമ്മ ശക്തി നൽകണേ അല്ലാ, ബുദ്ധിശക്തി നൽകണേ തമ്പുരാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ദുനിയാവിൽ അല്ലാഹുവേ നാളെ ആഖിറത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷ്യം പറയുന്ന മക്കളാക്കണേ അല്ലാ. നമുക്ക് പ്രതികൂലമായി സാക്ഷ്യം പറയുന്ന മക്കളെ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ അനുസരിക്കാത്ത മക്കളെ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ വെറുപ്പിക്കുന്ന മക്കളെ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങളെ ഉപദ്രവിക്കുന്ന മക്കളെ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹുവേ ഇന്ന് ലോകത്ത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന COVID-19 എന്ന മഹാമാരിയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അയൽവാസികളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ നാട്ടുകാരെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാരെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അല്ലാഹുവേ ലോക ജനതയെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ പവിത്രമാക്കപ്പെട്ട റമദാനിന്റെ ബറക്കത്തുകൊണ്ട് ഈ COVID-19 എന്ന മഹാമാരിയെ നീ തട്ടി മാറ്റണേ അല്ലാ. എന്നേക്കുമായി തട്ടി മാറ്റണേ അല്ലാ. അല്ലാഹുവേ കോവിഡ് എന്ന മഹാമാരി കൊണ്ട് മരണപ്പെട്ടാൽ മയ്യത്ത് നമസ്കരിക്കാൻ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടാവില്ല, മയ്യത്ത് നമസ്കരിക്കാൻ ഞങ്ങളുടെ മക്കൾ ഉണ്ടാവില്ല, മയ്യത്ത് നമസ്കരിക്കാൻ ഞങ്ങളുടെ സ്വന്തക്കാരുണ്ടാവില്ല. ഏതെങ്കിലും ഒരു കുഴിയുടെ മുകളിലേക്ക് കൊണ്ടുവച്ചിട്ട് ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് മയ്യത്ത് നമസ്കരിച്ചിട്ട് നമ്മളെ ഇറക്കി വെച്ചിട്ട് പോകാനാണ്. ഒന്ന് ദുആ ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല. വല്ലാത്ത ഒരു മരണമാണ് അല്ലാഹ്.
കോവിഡ് 19 എന്ന മഹാമാരി ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുത്ത ഒരു സഹോദരങ്ങൾക്കും ഒരു ഉസ്താദുമാർക്കും നീ കൊടുക്കല്ലേ അല്ലാ. അത് താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല പടച്ചോനെ. അല്ലാഹുവേ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്ന ഷെയർ ചെയ്യുന്ന സഹോദരങ്ങളെ പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇത്രയും നേരം ക്ഷമയോടെ ആമീൻ പറഞ്ഞ സഹോദരങ്ങൾ പണ്ഡിതന്മാര് പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിന് ഒരേ ഒരു ആഗ്രഹമാണ് നിന്റെ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന റൗളാ ശരീഫിന്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന സലാം പറയാ. ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ, മദീന കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ജീവിതത്തിലെ ഒരേ ഒരു ആഗ്രഹമാണ്, വർഷങ്ങളായിട്ട് കൊതിക്കുന്ന ആഗ്രഹമാണ്, മദീനത്തിന്റെ മണ്ണിൽ ഞങ്ങളെ കാല് ചവിട്ടാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ മുത്തുനബിയെ കിനാവിലൂടെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. ആ മുത്തുനബിക്ക് വേണ്ടി സലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ, ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദുർമരണങ്ങളെ തൊട്ട് കാക്കണേ തമ്പുരാനെ, പടച്ച റബ്ബേ ആക്സിഡന്റിനെ തൊട്ട് കാക്കണേ അല്ലാ. ഇന്ന് പത്രമെടുത്താൽ, ഇന്ന് മൊബൈലിൽ നെറ്റ് ഓണാക്കിയാൽ ധാരാളം വാർത്തകളാണ് വരുന്നത്. 16, 17, 18, 19 വയസ്സുള്ള ആൺകുട്ടികള് ബൈക്കുമായി റോഡിലേക്ക് ഇറങ്ങി ഏതെങ്കിലും ബസ്സിന്റെയോ ലോറിയുടെയോ അടിയിൽ ചതഞ്ഞരിഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന ഒരു ദുരവസ്ഥ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കൾക്കത് തരല്ലേ അല്ലാ, നിന്റെ ഹിഫ്ദിലാക്കണേ അല്ലാ, നിന്റെ ഹിഫ്ദിലാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ, തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവേ 50 പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ ആ ഷെയർ ചെയ്ത എല്ലാ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. اللهم لا تردن أيدينا خائبين بسبب ذنوبنا يا رب العالمين وارحمنا بأنواع رحمتك يا أرحم الراحمين والحمد لله رب العالمين أشهد أن لا إله إلا الله استغفر الله استغفر الجنة وأعوذ بك من النار أشهد أن لا إله إلا الله استغفر الله استغفر الجنة وأعوذ بك من النار أشهد أن لا إله إلا الله استغفر الله استغفر الجنة وأعوذ بك من النار اللهم اغفر لنا ذنوبنا يا رب العالمين اللهم اغفر لنا ذنوبنا يا رب العالمين اللهم اغفر لنا ذنوبنا يا رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم ان شاء الله. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആനിന്റെ തിലാവത്ത് സുബഹി നമസ്കാരത്തിന് ശേഷം ഉണ്ടാകും. ചെറിയ ഒരു നസീഹത്തും ദുആയും ഉണ്ടാകും. ഇൻഷാ അല്ലാ എല്ലാവരും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക, അവരെ കൂടി നമ്മുടെ ഈ നല്ല സ്വാലിഹായ കർമ്മങ്ങളിലേക്ക് ക്ഷണിക്കുക, അവരെ കൂടി പങ്കെടുപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. ഇത് കേട്ടവർ നന്നായി കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലം കൂടി അല്ലാഹു നമുക്ക് തരും. അതുകൊണ്ട് നമ്മൾ അവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. ഇത്രയും നേരം ശ്രമിച്ച എല്ലാ സഹോദരങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായും സ്വീകരിക്കട്ടെ. വആഖിറു ദഅവതിനൽ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.